ഹായ് മൈ ട്രാവൽസ് മൈക്കിൾസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ട്രാവൽ വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് എന്നാൽ നമ്മൾ ഒരു വിശേഷം പങ്കുവെക്കാൻ വന്നതാണ്. ഒരു ക്യാമറയുടെ വിശേഷം പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം സാധാരണ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയ്ക്ക് സ്റ്റെബിലൈസേഷൻ ഇല്ല, അതുപോലെ വീഡിയോ ക്ലാരിറ്റി ഇല്ല, പിന്നെ സൗണ്ട് ക്ലിയർ ഇല്ല, ഇങ്ങനെയൊക്കെ. അപ്പം നമുക്കിപ്പോൾ ഒരു 2500 സബ്സ്ക്രൈബേഴ്സായി. അതുപോലെ നമ്മുടെ ഒരു ട്രൈബൽ മാരേജ് ഇൻ വയനാട് എന്നുള്ളൊരു വീഡിയോ ക്ലിക്കായി. അതൊരു 1,65,000 മുകളിൽ ആൾക്കാർ കണ്ടു. അതുവഴി നമുക്ക് ചാനലിന് മോണിറ്റൈസേഷൻ കിട്ടി, എനേബിളായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുതിയ ക്യാമറ വാങ്ങാൻ പോവാണ്. ആ ക്യാമറ വാങ്ങുന്നത് നമ്മളൊരു ഓൺലൈനായിട്ടല്ല, നമ്മൾ കോഴിക്കോടുള്ള ക്യാമറ പോയിൻ്റ് എന്നുള്ള ഷോപ്പിലാണ്, സ്പൈസ് മാളിലാണ് ഈ ക്യാമറ പോയിൻ്റ് ഉള്ളത്. ഓൺലൈനിൽ ഞാനത് എൻ്റെ വില അന്വേഷിച്ചപ്പോൾ 29,000 രൂപയായിരുന്നു അതിൻ്റെ വില കണ്ടത്. അപ്പം പല സ്ഥലത്തും അന്വേഷിച്ചു. അപ്പം ക്യാമറ പോയിന്റിൽ വിളിച്ചു വെച്ചപ്പം അവിടെ 27,500 നമുക്ക് ക്യാമറ തരുന്നതാണ്. നമ്മുടെ ക്യാമറ GoPro 7 ബ്ലാക്ക്, ഹീറോ GoPro 7 ബ്ലാക്ക് ആണ്. അതിൻ്റെ പ്രത്യേകതകൾ ഹൈപ്പർ സ്മൂത്ത് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, അതുപോലെ വെള്ളത്തിലിടാൻ പറ്റും, പിന്നെ അത് നമുക്ക് ഹാൻഡ്ലിങ്ങിന് ഈസിയായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ആക്ഷൻ ക്യാമറയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ ക്യാമറയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതൊരു റിവ്യൂ അല്ല, ഇത് ചെറിയ കുറച്ച് വിശേഷങ്ങൾ മാത്രം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ വാങ്ങിയ GoPro Hero 7 ബ്ലാക്ക്. അപ്പം ഇതിലെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് 4K റെസൊല്യൂഷനിൽ നമുക്ക് ഇത് ചെയ്യാം. 12 MB ആണ്. അതുപോലെ സ്പീച്ച് റെക്കഗ്നൈസർ ഉണ്ട്. അതുപോലെ 10 മീറ്റർ വരെ വെള്ളത്തിലിടാം. പിന്നെ 8x നമുക്ക് സ്ലോ മോഷൻ എടുക്കാം. പിന്നെ ടച്ച് സ്ക്രീൻ ഉണ്ട്, HDR ഉണ്ട്, GPS ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. പിന്നെ അതുപോലെ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്തൊക്കെ കിട്ടും, ഒരു കവർ കേസ് ഉണ്ട്, ക്യാമറയുണ്ട്, പിന്നെ ഒരു മൗണ്ട് ഉണ്ട്, അതേപോലെ അതിനുള്ള സ്ക്രൂ, പിന്നെന്താണെന്ന് വെച്ചാൽ ബാറ്ററി, പിന്നെ ഒരു USB കേബിള്, പിന്നെ 2 മൗണ്ടുകൾ വേറെ ഉണ്ട്. ഒന്ന് കർവിന് വേണ്ടിയിട്ടൊന്ന് അല്ലാത്തതുമായിട്ടുള്ള 2 കേബിളുകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഇതാണ് നമ്മുടെ ക്യാമറ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടാണ് വരിക. പിന്നെ അത് അടിയിലൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനുള്ളിൽ തുറന്നു കഴിഞ്ഞാൽ GoProയുടെ സ്റ്റിക്കർ, 2 സ്റ്റിക്കറുകളുണ്ട്. പിന്നെ അതിൻ്റെ മാനുവലുകളും അതുപോലുള്ള കാര്യങ്ങൾ, കാറ്റലോഗ്, ഇത് എങ്ങനെ മൗണ്ട് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ്, പിന്നെ 1 ഇയർ വാറണ്ടി കാർഡ്, ഇതാണ് USB ചാർജിങ് കേബിളും അതുപോലെ ഡാറ്റ നമുക്ക് കൺവേർട്ട് ചെയ്യാനുള്ള കേബിള്, 2 മൗണ്ടുകൾ. ഇതൊന്ന് കർവ് ആയിട്ടുള്ള സർഫസുകളിൽ വെക്കാനുള്ളതും മറ്റൊന്ന് ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ വെക്കാനുള്ള 2 മൗണ്ടുകൾ. പിന്നെ ക്യാമറയാണ്. ഇനി ഈ ക്യാമറ നമുക്ക് ഇത് പ്രസ് ചെയ്യാം. ഇവിടെ പ്രസ് ചെയ്ത് ഈ റബ്ബർ ബുഷ് മുകളിലോട്ടാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ സ്ക്രൂ അഴിച്ചെടുക്കാം. ഈ സ്ക്രൂ അഴിച്ചെടുത്തിട്ട് ഇങ്ങനെ മാറ്റാം. ഇത് നമുക്ക് എവിടെ ഫിക്സ് ചെയ്യണം എന്ന രീതിയിൽ നമുക്ക് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റിക്കൊക്കെ ആണെങ്കിൽ സ്റ്റിക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഇതും സ്ക്രൂ വെച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇനി ഇത് മോഡ്, ഇതിലൊന്ന് ക്ലിക്കായാൽ ഇത് ഓണാവും. ഇതിൽ ബാറ്ററിയൊക്കെ നമ്മൾ ആദ്യം പ്ലേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഓണാവും. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഹൈപ്പർ സ്മൂത്ത് സ്റ്റെബിലൈസേഷനാണ് ഇവർ പറയുന്നത്. അതായത് 1080 അതുപോലെ 60 ഫ്രെയിമിൽ നമുക്ക് ഹൈപ്പർ സ്മൂത്ത് സ്റ്റെബിലൈസേഷൻ ഇതുവഴി കിട്ടും. അപ്പം ഇനിയുള്ള വീഡിയോകളൊക്കെ ഇതുവഴിയായിരിക്കും നമ്മൾ എടുക്കുക. അതുപോലെ ഒരു ആപ്പ് ഉണ്ട്, നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യാം. GoProയുടെ ആപ്പ്. നമുക്ക് ഈ ക്യാമറയുടെ ഫങ്ഷൻസ് മൊത്തം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ വഴി നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് എടുക്കുന്ന വീഡിയോ അന്നേരം തന്നെ അങ്ങോട്ട് മാറ്റാൻ പറ്റും, അത് കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ആപ്പും നമുക്ക് GoProയുടെ ആപ്പുണ്ട്, അതുമായിട്ട് ഇത് കണക്ട് ചെയ്യാം. ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇനി ഈ വീഡിയോ ഉപയോഗിച്ചിട്ടാണ്, ഈ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
അതുപോലെ ഈ ക്യാമറ നമുക്ക് 10 മീറ്റർ വരെ വെള്ളത്തിൽ ഇടാം എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് മഴയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളത്. അല്ലാണ്ട് 10 മീറ്റർ വെള്ളത്തിനടിയിലിട്ട് നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് ഈ മഴയത്ത് മൺസൂൺ സമയത്തൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് പിന്നെ സാധാരണ ഇതൊരു ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ ഇത് ഹെൽമെറ്റിൻ്റെ മുകളിലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിക്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറയാണിത്. ഇനിയുള്ള വീഡിയോസ് ഇതിൽ നിന്നാണ് വരിക. അതുപോലെ ഇതിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസ് ഞാൻ ഇതിലൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഇനി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ പുതിയ ട്രാവൽ വീഡിയോക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.